ഇന്നലെ കണ്ട ആ ഒരു ന്യൂസ് ഷെൻസിയെ നല്ലോണം ഡൗൺ ആക്കി. മുംബൈക്കും ഇതുപോലെ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റുമോ എന്നുള്ള പേടിയില് ആരോടും ചോദിക്കാതെ ടെസ്റ്റ് ഡ്രൈവിന്റെ തൊട്ട് മുൻപത്തെ നിമിഷം അവള് ഡാറ്റകളെല്ലാം ഒന്നുകൂടി തിരുത്തി എഴുതി. മൊബൈലിന്റെ സ്പീഡ് പരമാവധി കുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവന്റെ കാർ നല്ല സ്പീഡിൽ പോകും എന്ന് പ്രതീക്ഷിച്ചാണ് ഇങ്ങിങ്ങും മൊഫെ അടക്കം എല്ലാവരും ഇരിക്കുന്നത്. ഇന്നേരത്തെ ലിന്നാവട്ടെ, അവൻ ജുന്ത കമ്പനിയുടെ ട്രെയിനറായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് ഷെൻസിയെ മെസ്സേജ് അയച്ച് പറയാണ്. എന്തുകൊണ്ടാ കാറ് പതിയെ പോയതെന്ന് മൊബൈലോട് എല്ലാവരും ചോദിക്കുമ്പോൾ എനിക്ക് ടയേർഡ് ആയതുകൊണ്ടാണെന്നും പറഞ്ഞ് ഷെൻസിയെ അവൻ കവർ ചെയ്ത് പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഷെൻസിയോട് എന്താ പറ്റിയേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കരമായിട്ട് പേടി വരുവാണ് എന്ന് പറയാണ്. അപ്പം മൊബൈൽ കളിയാക്കാനെന്ന വണ്ണം, ഓ അപ്പോൾ നിനക്ക് എന്നോട് വലിയ കെയറിംഗ് ഒക്കെ ആണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ ഒന്നും തന്നെ പറയുന്നില്ല. എൻ്റെ കാരണം ഇനിയും ഒരു അപകടവും സംഭവിക്കരുത്, അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഹേയ്, നിനക്ക് ഞാൻ വാക്ക് തരുവാണ്, നീ എനിക്ക് എന്ത് തന്നെ ചെയ്ത് തന്നാലും അതിലൂടെ എനിക്കൊരു അപകടവും പറ്റില്ല. നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എല്ലാ കാര്യത്തിലും ജയിക്കും എന്ന് മൊബൈൽ പറയുമ്പോൾ അത് അവൾക്കും ഭയങ്കര ഒരു സന്തോഷമാവുന്നുണ്ട്. ഷെൻസിയെ അന്നേരം യിങ്നിങ് വിളിക്കാണ് കാണണം എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇവരെ മീറ്റ് ചെയ്യുന്ന സമയത്ത് യിങ്നിങ് നിങ്ങളുടെ രണ്ടുപേരുടെ റിലേഷൻ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഷെൻസി ഒന്ന് ഞെട്ടിയിട്ട് എന്താ നിങ്ങൾ എന്താ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അല്ല, എഞ്ചിനീയറും റേസറും ഒക്കെ ആണല്ലോ, അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എങ്ങനെ പോകുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനുഷ്യന്മാരുടെ ഇമോഷൻ നമുക്കൊരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇന്ന് ടെസ്റ്റ് ഡ്രൈവിന്റെ സമയത്ത് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഏത് പൊട്ടനും മനസ്സിലാകുമായിരുന്നു. ഒരു എഞ്ചിനീയർ ഒരിക്കലും ഒരു റേസറിനെ ഇമോഷൻ വെച്ച് നോക്കാനായി പാടില്ല, കാരണം അത് നമ്മുടെ കമ്പനിക്ക് ദോഷം ചെയ്യും. നീ അവന് അപകടമൊന്നും വരരുത് എന്ന് കരുതി കാറിൻ്റെ സ്പീഡ് കുറച്ചുള്ള ഡാറ്റ ഇറക്കും. അവനാണെങ്കിൽ നിന്നെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി അത്രയും സ്പീഡിൽ വണ്ടി ഓടിക്കുകയും ചെയ്യും. പക്ഷേ ഇതിനൊക്കെ പൈസ മുടക്കുന്ന ആൾക്കാർക്ക് ആ പൈസ പോയി കിട്ടുക എന്നല്ലാതെ മറ്റൊരു ഗുണം ഉണ്ടാവില്ല. നിങ്ങൾ റേസിൽ തോറ്റുപോകണം എന്നല്ലോ, എല്ലാവരും കൂടെ നിൽക്കുന്നത് നിങ്ങൾ ജയിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇമോഷൻ വെച്ച് ഫീലിങ്സ് വെച്ച് കളിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ എവിടെ എത്താൻ പോകുന്നില്ല. അപ്പോൾ ഇനി വരാൻ പോകുന്നത് ഏറ്റവും ഫാസ്റ്റായി പോവേണ്ട ചാമ്പ്യൻഷിപ്പ് എ ലെവലാണ്. അതിൽ നിങ്ങൾ ജയിക്കണമെങ്കിൽ തൽക്കാലത്തേക്ക് ഈ ഇമോഷനൊക്കെ ഒന്ന് മാറ്റിവെക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ ഷെൻസിയോട് പൊക്കോളാനായിട്ട് അവൾ ആവശ്യപ്പെടുകയാണ്. നമ്മുടെ മൊബൈലോട് വേ ചോദിക്കുന്നുണ്ട്, എന്തടാ ഇന്ന് ഇങ്ങനെയൊക്കെ ആയിപ്പോയത്, ആ ജുന്ത കമ്പനി ഏതോ ഒരു ട്രെയിനറെയൊക്കെ ഇറക്കിയിട്ടുണ്ടത്രേ, അവർ ഇതിനോടകം തന്നെ നീ അന്ന് ബ്രേക്ക് ചെയ്ത ആ ഒരു റെക്കോർഡിനൊക്കെ മുകളിൽ ഇപ്പോൾ ടൈം ഒക്കെ റെഡിയാക്കിയിരിക്കുകയാണ്, നമ്മൾ ഇനിയും കൂടുതൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഷെൻസി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് വരാറില്ല. ഇവനെ ഏറ്റവും യോജിക്കുന്ന രീതിയിലുള്ള ഒരു ഡാറ്റ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ റിസർച്ചിലും കാര്യങ്ങളിലുമാണ് പുള്ളിക്കാരിയുള്ളത്. അപ്പോൾ മൊബൈൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ചാമ്പ്യൻഷിപ്പ് ഏടെ മുൻപായിട്ട് ചെറിയ ചെറിയ കുട്ടി കുട്ടി ചാമ്പ്യൻഷിപ്പുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു ചാമ്പ്യൻഷിപ്പിന് നമ്മുടെ മൊബൈൽ മത്സരിക്കാനായിട്ട് വരികയാണ്. ഇതിൽ മിറ്റ്സുവും അതുപോലെ ഇന്നോങ്ങും ഒക്കെ തന്നെ വരും. അങ്ങനെ ഇറങ്ങുന്നതിന് മുൻപായിട്ട് മൊബൈൽ ഷെൻസിയുടെ അടുത്ത് വന്ന് വിളിക്കുന്നുണ്ട്. അവളും അത്യാവശ്യം കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ ഈ ഇടയായിട്ട് ഇവൻ തീരെ ഒരു ആക്റ്റീവ് അല്ലാത്ത രീതിയിലായതുകൊണ്ട് തന്നെ യുങ്ലോങ് ഇവനെ വന്ന് കളിയാക്കുമ്പോൾ ഇവരുടെ ട്രെയിനറായി ജോയിൻ ചെയ്ത ലിൻ അങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് മൊബൈക്ക് മനസ്സിലാവുന്നത് മറ്റോമാർ പുതിയതായിട്ട് ഇറക്കുമതി ചെയ്ത മുതൽ അത് ലിന്നാണെന്നുള്ള കാര്യം. അങ്ങനെ ലിൻ വന്ന് മൊബൈലോട് സംസാരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് റേസിംഗ് ട്രാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മത്സരം തന്നെ കാണാൻ സാധിക്കട്ടെ എന്നും പറഞ്ഞ് അവന് ബെസ്റ്റ് വിഷസും കൊടുത്തിട്ട് നമ്മുടെ ലിൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു റേസിൽ നമ്മുടെ മൊബൈൽ ഏറ്റവും ഫ്രണ്ടിൽ തന്നെയാണ് നിന്നിരുന്നത്. പക്ഷേ ഏറ്റവും അവസാനത്തിൽ അവൻ തോറ്റുപോയി, അവൻ സെക്കൻഡ് പ്രൈസ് ആവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മൊഫൈ ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ല, ഞാൻ ശരിക്കും അവർക്ക് വിട്ടുകൊടുത്തതുപോലാണ് കാര്യങ്ങളൊക്കെ പോയത്. എന്തായാലും നെക്സ്റ്റ് ആ അതായത് ഇതുപോലത്തെ കുട്ടിക്കുട്ടി മത്സരങ്ങൾ ഇനിയും വരും, അടുത്ത മത്സരത്തിൽ നമ്മൾ തന്നെ ഈ ഒരു വിജയം പിടിച്ചടക്കുമെന്ന് മൊഫയോട് വാക്ക് കൊടുക്കുകയാണ്. നീ എല്ലാവരുടെ പ്രതീക്ഷയും കാത്തോളണം എന്ന് മൊഫൈ അവനോട് പറയുന്നുണ്ട്. എന്നാൽ വേ ആവട്ടെ ഇവനെ വഴക്ക് പറയാണ്, ഇങ്ങനൊരു മൊബൈൽ ആയിരുന്നില്ല മുൻപ് റേസിംഗ് ട്രാക്കിൽ ഉണ്ടായിരുന്നത്, നിനക്ക് എന്താ പറ്റിയത്? മിറ്റ്സുവിനെ കളിപ്പിക്കാൻ വേണ്ടിയാണ് നീ അവന് വിട്ടുകൊടുക്കുന്ന പോലെ ആക്ട് ചെയ്തത് എന്ന് എനിക്കറിയാം, പക്ഷേ നീ അത് തിരിച്ചു പിടിക്കണമായിരുന്നു. നിന്റെ ഉള്ളിൽ എന്താണ്? ഇങ്ങനത്തെ ഒരു മൊബൈൽ അല്ല ഞങ്ങൾക്ക് ആവശ്യമുള്ളത് എന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മൊബൈൽ ചിന്തിക്കുന്നത്, ശരിയാണ് എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്, ഞാൻ ആരെയോ എന്തൊക്കെയോ ബോധ്യപ്പെടുത്തുന്നത് പോലെയാണ്. ഷെൻസിക്ക് മനസ്സിലായി ഇതിങ്ങനെ പോയാൽ ശരിയാവത്തില്ല എന്ന്. അങ്ങനെ തൽക്കാലം ഇമോഷനൊക്കെ മാറ്റി വെച്ച് അവള് നല്ല രീതിയിലുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും മൊബൈക്കും എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ലിന്നും പിറകോട്ടൊന്നും ആയിരുന്നില്ല, അവനും അവനെ കൊണ്ട് പറ്റാവുന്നത്ര രീതിയിൽ നല്ല രീതിയിൽ ഇൻസ്ട്രക്ഷൻ മറ്റോമാർക്കും കൊടുക്കുന്നുണ്ട്. നമ്മുടെ മൊബൈൽ ഇവിടെ എല്ലാവർക്കും വാക്ക് കൊടുത്തു, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് ഉണ്ടാവത്തില്ല, നമ്മൾ തന്നെ അടുത്ത റേസിംഗിൽ വിജയിക്കും എന്നുള്ളത്. അന്നേരത്താണ് ലിന്നിനൊരു കോള് വരുന്നത്. അവൻ ഏറെ സന്തോഷത്തോടെ ഷെൻസിയെ വന്ന് കണ്ട് എനിക്ക് നിന്നോട് പേഴ്സണലായിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുന്നു. ഇന്നേരത്തെ ഒരു ന്യൂസ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്, മാർക്കസ് കമ്പനി
ഒരു കാര്യം റിവീൽ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഷെൻസിയുടെ ചേട്ടനുണ്ടല്ലോ, ചെൻ മരിക്കാൻ കാരണമായിട്ടുള്ള ആ ഒരു വണ്ടി ഡിസൈൻ ചെയ്തത് ഷെൻസി ആയിരുന്നു. പക്ഷേ ആ വണ്ടിയുടെ പ്രശ്നം കൊണ്ടല്ല ചെന്നിന് അപകടം പറ്റിയത്, അത് മെക്കാനിക്കൽ ടീമിന്റെ എന്തോ ഒരു എറർ കൊണ്ടാണ്. അതുകൊണ്ട് അത്രയും നേരം ബ്ലെയിം ചെയ്തിരുന്നതിന് ഷെൻസിയോട് അവര് ഇപ്പോൾ സോറിയും ചോദിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവളെ തിരികെ ആ കമ്പനിയിലേക്ക് വിളിക്കുകയും ചെയ്യാണ്. സോ ഈ ലിൻ വന്നിരിക്കുന്നത് ഷെൻസിയോട് ഇക്കാര്യം പറയാനാണ്, അതായത് അവളോട് തിരികെ വരാൻ പറയാനായിട്ട് നീ നല്ല രീതിയിൽ ആലോചിച്ചാൽ നല്ല തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞ് ലിൻ പോകുമ്പോൾ നമ്മുടെ ഷെൻസിയെ വെയിറ്റ് ചെയ്ത് മൊബൈൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാനൊക്കെ ന്യൂസിൽ കണ്ടു, എന്തായാലും കൺഗ്രാജുലേഷൻ ട്ടോ, നീ ഇത്രയധികം ഇതിനും വേണ്ടിയിട്ട് പരിശ്രമിച്ചതല്ലായിരുന്നോ, ഇപ്പം നിനക്ക് തന്നെ ഒരു വിശ്വാസം വന്നില്ലേ നിന്നിൽ. പക്ഷേ അവൾ പോകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു കാര്യം മൊബൈയുടെ മനസ്സിൽ തന്നെ കിടക്കുകയാണ്. കാരണം ഷെൻസി കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ മൊബൈൽ അവനായിട്ടിരിക്കാൻ പറ്റുന്നുള്ളൂ ഇപ്പോൾ, അതും ഈ സമയങ്ങളിൽ. അപ്പോൾ മൊബൈൽ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വേ വന്ന് സമാധാനപ്പെടുത്തുകയാണ്. നമ്മൾ ലൈഫ് ലോങ് എപ്പോഴും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ സെക്കൻഡ് മത്സരം നടന്നു. ആ മത്സരത്തിലും നമ്മുടെ മൊബൈക്ക് നല്ല രീതിയിലുള്ള ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ കൊടുക്കാനൊന്നും പറ്റിയില്ല. അവൻ വീണ്ടും ഡൗൺ ആയിക്കൊണ്ടേ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഷെൻസിക്കാണെങ്കിലും എന്തുകൊണ്ട് അവന് പറ്റിയിട്ടുള്ള ഒരു ഡാറ്റ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ ഒരു തോന്നൽ, കാരണം അവളുടെ ഉള്ളിൽ ഇവൻ്റെ അടുത്തുനിന്ന് പോവേണ്ടി വരുമോ, മാർക്കസിൽ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫ്യൂച്ചർ എന്താണ്, അങ്ങനത്തെ ചിന്തകളാണ്. നമ്മുടെ മൊബൈക്കാണെങ്കിൽ ഷെൻസി തൻ്റെ പക്കൽ നിന്ന് പോവോ, അവൾ മറ്റേ മാർക്കസിൽ പോയി ജോയിൻ ചെയ്യോ, അങ്ങനത്തെ ടെൻഷൻ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനാണ്. അവസാനം ഷെൻസി എന്നെ പറഞ്ഞു, നീ അന്ന് ചോദിച്ചില്ലേ ഞാൻ നിന്നെ കെയർ ചെയ്യുന്നുണ്ടോ എന്ന്. അതെ, ഞാൻ നിന്നെ ആലോചിച്ച് ഒരുപാട് വിഷമിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം എനിക്ക് നിന്നെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പറഞ്ഞു വിടാൻ പറ്റാത്തത്. എന്നാൽ നമ്മൾ അങ്ങനെ ഡേഞ്ചറായ സിറ്റുവേഷനിൽ ഇറങ്ങി കളിക്കണം എങ്കിൽ മാത്രമാണ് ഈ റേസിംഗ് ഫീൽഡിൽ നമുക്ക് നല്ലോണം നിൽക്കാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നമുക്ക് രണ്ടുപേർക്കും നമ്മുടെ ഇമോഷൻസ് അത് എന്തു ആയിക്കോട്ടെ അത് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഷെൻസി പോകുമ്പോൾ മൊബൈൽ ഇവളെ എന്താ ഉദ്ദേശിച്ചേ എന്ന് മനസ്സിലാവാതെ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സീനോട് കൂടിയാണ് വി ഗോ ഫാസ്റ്റ് ഓൺ ട്രസ്റ്റ് എന്ന ഈ ഒരു ഡ്രാമയുടെ അടുത്ത എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ ഈ ഒരു എപ്പിസോഡോട് കൂടിയിട്ട് നമ്മുടെ ഷെൻസിയും അവനോടുണ്ടായിരുന്ന അവളുടെ ആ ഒരു ഫീലിങ്സ് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ മൊബൈൽക്ക് ഇക്കാര്യത്തെ പറ്റിയിട്ട് വലിയ ധാരണയോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. അവൾക്ക് എന്തുകൊണ്ടാണ് കൂടുതൽ ഡേഞ്ചർ ആയിട്ടുള്ള ഡാറ്റകൾ അല്ലെങ്കിൽ കൂടുതൽ സ്പീഡ് വരുന്ന രീതിയിലുള്ള, സ്പീഡ് എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഡാറ്റ നമ്മുടെ മൊബൈൽക്ക് തയ്യാറാക്കാൻ പറ്റാത്തത് എന്ന് ചോദിച്ചാൽ അവൻ എന്തെങ്കിലും അപകടം പറ്റുമോ എന്നുള്ള ആ ഒരു പേടി. ശരിക്കും സാധാ ഒരു എഞ്ചിനീയറും റേസറും ആണെങ്കിൽ ആ ഒരു പേടി അവളുടെ ഉള്ളിൽ ഉണ്ടാവേണ്ട കാര്യമില്ല. എന്നാൽ അവളിനെ അവൾ അത്രമാത്രം കെയർ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവനൊന്നും പറ്റരുതെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പേടിയും കാര്യങ്ങളും വരുന്നത്. അതായത് അവളുടെ ഉള്ളിലും അവനോട് ഫീലിങ്സ് തോന്നി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മുടെ ഷെൻസി പറയാതെ അവനോട് പറഞ്ഞത്. സോ ഇനിയുള്ള എപ്പിസോഡിൽ ഇവൾ മാർക്കസിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വരുമോ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മൊബൈൽ പിന്നീട് എന്തായിരിക്കും ചെയ്യുക, ഷെൻസിക്കും അങ്ങനൊരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ആൻസറിനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ കുറേ കൂട്ടുകാർ ഇപ്പോഴും റൈസിംഗ് വിത്ത് ദ വിൻഡും അതുപോലെ ഓൺലി ഫോർ ലവ് എന്താ ചെയ്യാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. സോ നമ്മളിപ്പോൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്, നമുക്ക് അതിൻ്റെ ഫയൽസ് കിട്ടാത്തതായിട്ടുള്ള ഒരു പ്രോബ്ലം കൊണ്ടാണ് അത് നമ്മൾ ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നമ്മൾ തിരഞ്ഞു പിടിച്ച ഫയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഷെഡ്യൂൾ ചെയ്തതൊക്കെ കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഈ രണ്ട് ഡ്രാമാസും കൂടി ചെയ്യുന്നതായിരിക്കും. ഇതിലെ നമ്മൾ റേസിംഗ് വിത്ത് ദ വിൻഡ് നമ്മൾ മെയിൻ ചാനലിൽ ഇടണോ സെക്കൻഡറി ചാനലിൽ ഇടണോ എന്നുള്ളത് തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ നമ്മൾ സെക്കൻഡറി ചാനലിലായിരിക്കും ഇടുന്നത്. അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ വരുന്ന വീഡിയോസിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതെന്തായാലും നമ്മൾ സ്റ്റോപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയി തന്നെ ഇരിക്കുക. അപ്പോൾ ടാറ്റാ ബൈ.